അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറാണ്. വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഇതൊരു ഇന്ത്യൻ ഫാൻറ്റൈലിൻ്റെ ഒരു കള്ളി ചിക്സാണ്. പ്ലേസ് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ഇതിൻ്റെ വില 1300 രൂപയാണ്. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം 9 കള്ളിയായ ഒരു ഫാൻറ്റൈലും ഉണ്ട്. ഇതിൻ്റെ വില 1000 രൂപയാണ്. ഫ്രണ്ട്സ്, അടുത്തത് വന്നിട്ടുള്ളത് 4 മാസം പ്രായമായ ഒരു ഫീമെയിൽ സൺകുനൂറാണ്. ഇതിൽ DNA ഉണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. റേറ്റ് ചോദിക്കുന്നത് 13,500 രൂപയാണ്. താല്പര്യമുള്ളവർ കൊടുത്തുള്ള നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുറച്ച് ഇഗ്വാന ബേബീസ് ആണ്. തിരുവനന്തപുരത്താണ് ഉള്ളത്. ബ്ലൂ ഇഗ്വാനയും ഗ്രീൻ ഇഗ്വാനയും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്ത് നോക്കും. ഇനിയുള്ളത് കുറച്ച് പീജൺസ് ആണ്. ഇതിൻ്റെ ബ്രീഡ് വന്നിട്ട് ബർപ്പൻ ബ്രീഡിംഗ് പെയറാണ്. പ്രൈസ് 1500 രൂപയാണ് അവർ ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഞാൻ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ വിളിച്ച് നോക്കുക. അതുപോലെ തന്നെ ഒരു ജോഡി പ്രാവുകളാണിത്. ഇതിലെ മെയിൽ വരുന്നത് ഹംഗേറി മിക്സും ഫീമെയിൽ വന്നിട്ട് ബർപ്പനുമാണ്. വില പറയുന്നത് 4000 രൂപയാണ്. പ്ലേസ് ആലപ്പുഴ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് 5 മാസം പ്രായമായ സെമി പഞ്ചിനത്തിൽപ്പെട്ട ഫീമെയിൽ കാറ്റാണ്. വില പറയുന്നത് 9500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണ്. അപ്പം നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.